നമ്മളിപ്പോൾ ഇന്ന് തൊമ്മൻകുത്ത് വാട്ടർഫോൾസ് കാണാനാണ് പോകുന്നത്. ഇപ്പോൾ ആ പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ അങ്കിളിൻ്റെ ബുള്ളറ്റാണ്, എൻ്റെ കസിൻ ബ്രദറാണ്. പേര് ജോഷ്. വടവുകോട് രാജശ്രീ മെമ്മോറിയൽ സ്കൂളിൽ 10th പഠിക്കുന്നു. ഇപ്പോൾ വെക്കേഷൻ ആയപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് ഇപ്പോൾ നേരെ തൊമ്മൻകുത്ത് വാട്ടർഫോൾസിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊമ്മൻകുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. പക്ഷേ അവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ട് ഒരു വ്യൂ പോയിൻറ്റും വെള്ളച്ചാട്ടവും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയല്ലേ? 20 രൂപയാണ് കുട്ടികൾക്ക് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ പാറക്കല്ലുകൾ നിറഞ്ഞ വഴിയാണ് ഫുള്ള്. ഇതിൻ്റെ ഇടത് സൈഡിൽ ഇതാ വലിയ പാറക്കെട്ടുകളുടെ ഒരു കൂട്ടമാണ്. ഫോറസ്റ്റ് ഏരിയ ആണ് ആ കാണുന്നത് മുഴുവൻ. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ നടന്ന് വന്ന വഴിയാണിത്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ് ഇവിടെ ഒഴുകി പോകുന്നത്. നടുക്കൊരു കൂറ്റൻ പാറ നിൽക്കുന്നുണ്ടല്ലോ. പാറക്കെട്ടുകളിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നിരപ്പായ സ്ഥലമാണ്. ഇവിടെ കൽപ്പൊടി പാതയാണ് ഇവിടെ കാണുന്നത്. ഈ പാത എവിടം വരെ പോകുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ മാക്സിമം നടന്നു നോക്കുകയാണ്. അവിടെ നിന്ന് പഴഞ്ഞതൊരു 1.5 കിലോമീറ്റർ വരെയാണ് ഈ വഴി പോകുന്നത്. അവിടെ കുറച്ച് വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇവിടെ അപായ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വരുന്നവരെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കണം. അവിടെ വേറൊരു ബോർഡ് ഇതിനു മുമ്പ് കണ്ടിരുന്നു. 24 പേരെന്ത് ഇവിടെ ഒഴുക്കിൽപ്പെട്ട് പോയി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡേഞ്ചർ ഏരിയ ആണ്.
സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകാം. അതാ ഇവിടെ ഒരു ഏറുമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഓ, അവിടെ തന്നെ നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്. അവരിപ്പോൾ കയറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ മഴയായതുകൊണ്ടായിരിക്കും മിക്കവാറും എല്ലാം നശിഞ്ഞ് കിടക്കുകയാണ്. അവിടെ അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കിത് കയറി കാണാമായിരുന്നു. ഒരു അടിപൊളി ഏറുമാടമായിരുന്നു. ഇവിടെ ഇപ്പോൾ നല്ല മഴയുള്ളതുകൊണ്ട് കാട്ടിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം ഇവിടെ വഴിയൊക്കെ മുറിച്ച് കിടന്നാണ് കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വീണ്ടും അത്യാവശ്യം പാറക്കെട്ടുകളോടുകൂടിയുള്ള വഴിയാണ്. അപ്പോൾ ഉരുളൻ കല്ലുകളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ നടന്നു പോകുന്നവർ ശ്രദ്ധിച്ച് പോകണം. ഒരു പാലം ആണ് ആ കാണുന്നത്. അടിപൊളി സ്പോട്ടാണ് എന്തായാലും. ഇവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ ഈ പാറകളെല്ലാം നല്ല ചേണി പിടിച്ച് വഴുതി കിടക്കുകയാണ്. ഇവിടെ ഒരു അടിപൊളി ഫോട്ടോ സ്പോട്ട് കൂടിയാണ് കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല ചിത്രങ്ങൾ എടുത്തിട്ട് പോകാം. നമുക്ക് ഈ പാലം കടന്ന് അപ്പുറത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ അടിപൊളിയായിട്ട് നടക്കാനുണ്ട്. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ. അപ്പോൾ ഈ വഴിയൊക്കെ ഞങ്ങൾ നടന്നതായി ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡീവിയേഷൻ ഉണ്ട്. ഇവിടെ നിന്നൊരു 3 വഴികൾ കടന്നു പോകുന്നുണ്ട്. മുകളിലേക്കൊരു വഴി, പിന്നെ നടുക്കൂടി ഒരു വഴി പോകുന്നുണ്ട്, പിന്നെ ഇവിടെ താഴേക്കൊരു വഴിയുണ്ട്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ താഴേക്കുള്ള വഴിയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ് ഉള്ളത്. എന്തായാലും ഒന്നും പറയാനില്ല. ഇവിടം വരെ നടന്നു വന്നത് നഷ്ടമാവില്ല ഒരിക്കലും. ഇപ്പോൾ നല്ല വെള്ളമുള്ള സീസൺ ആയതുകൊണ്ടാണ് നല്ല അടിപൊളി ശക്തിയായിട്ടാണ് വെള്ളം കുത്തി ഒഴുകി പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവിടെ നിന്ന് നമുക്ക് അല്പം കൂടി മുകളിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുപോലത്തെ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ സൂക്ഷിച്ച് നടന്നു പോകണം. ജോസ് മുന്നേ നടന്നു പോകുന്നുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങൾ ലഭിക്കും.
ഇപ്പോൾ ഏകദേശം 500 മീറ്റർ നമ്മൾ നടന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനി 1/2 കിലോമീറ്റർ കൂടി ഉള്ളിലേക്ക് പോകാനുണ്ട്. അങ്ങോട്ടുള്ള വഴി ഇനി കുറച്ചുകൂടി കഠിനമായിട്ടുള്ള വഴിയാണ്. ഇതുപോലുള്ള വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഒരു കല്ലും പാറയൊക്കെ നിറഞ്ഞ വഴിയിലൂടെ നടന്നു പോകണം. ഇവിടെ ഈ വേരുകളുടെയൊക്കെ ഇടയിലൂടെ വെള്ളം ഒഴുകി ഇറങ്ങി വരുന്നുണ്ടല്ലേ. മലയുടെ മുകളിൽ നിന്നും വരുന്ന വെള്ളമാണ് അതൊക്കെ. അടിപൊളി. ഇവിടെ കണ്ടോ നല്ല തെളിഞ്ഞ് വെള്ളം കിടക്കുന്നു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് മീനുകളുണ്ട് അതിനകത്ത്. ക്യാമറ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റിനും ഒരു വലിയ കൂട്ടം വേരാണ് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നതിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് തൊമ്മൻകുത്തിലെ കാഴ്ചകൾ. അപ്പോൾ വരേണ്ടവർക്ക് ഈ ഒരു സീസൺ തീരുന്നതിന് മുമ്പ് തന്നെ വരുന്നതായിരിക്കും നല്ലത്. കാരണം മഴ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ തന്നെ വന്ന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ഇനിയും ചെയ്തിട്ടില്ലാത്ത നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് വരുന്ന വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ.